BLM കേരള തമിഴ്നാട് പോണ്ടിച്ചേരി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ആവശ്യപ്പെട്ട് കോക്രോച്ച് ജനതാ പാർട്ടിയുടെ പ്രതിഷേധം 34ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇത്രയും കാലത്തെ മൗനം വെടിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തിയിരിക്കുകയാണ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധങ്ങൾ കടുക്കുമ്പോഴും മൗനം തുടരുകയായിരുന്നു പ്രധാനമന്ത്രി. എന്നാൽ രാജ്യത്തെ യുവതയുടെ ക്ഷേമത്തെക്കാൾ വലുതല്ല മറ്റൊന്നുമെന്നാണ് മോദിയുടെ എക്സ് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. പരീക്ഷാ പേപ്പർ ചോർച്ചയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ശിക്ഷ ഉറപ്പാക്കുന്നതിനായി ഫാസ്റ്റ് ട്രാക്ക് കോടതി സ്ഥാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരമാണ് പ്രധാനമന്ത്രി എക്സിലൂടെ അറിയിച്ചത്. യുവജനങ്ങളുടെ ഭാവിയെ തകർക്കാൻ ശ്രമിക്കുന്നവരെ വെറുതെ വിടില്ലെന്നും പ്രധാനമന്ത്രി കുറിപ്പിലൂടെ വ്യക്തമാക്കി. ഡൽഹിയിലെ വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമാകുന്നതിനിടെയാണ് ഇപ്പോൾ പ്രതികരണവുമായി പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നത്. എന്നാൽ ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കും വരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നാണ് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയോട് CJP പ്രതികരിച്ചത്. അതേസമയം വിദ്യാഭ്യാസ മേഖല തകർക്കാനും ഇല്ലാതാക്കാനും കൂട്ടുനിന്നത് പ്രധാനമന്ത്രി എന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. വിദ്യാഭ്യാസ മേഖല തകർത്തവരെ പ്രധാനമന്ത്രി സംരക്ഷിച്ചു. യുവജനതയുടെ ഭാവി തകർത്തത് കേന്ദ്ര സർക്കാർ എന്നുമാണ് രാഹുൽ ഗാന്ധിയുടെ എക്സ് പോസ്റ്റ്. കൂടാതെ ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്ന് ഉൾപ്പെടെയുള്ള 3 ആവശ്യങ്ങൾ രാഹുൽ ഗാന്ധി ആവർത്തിച്ചു. നിലവിൽ ജന്തർ മന്ദിറിലെ സമരവേദി നിറഞ്ഞ സാഹചര്യത്തിൽ കൂടുതൽ പ്രതിഷേധക്കാർ എത്തുന്നത് തടയാൻ 16 മെട്രോ സ്റ്റേഷനുകൾ അടച്ചിരിക്കുകയാണ്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ മെട്രോ സ്റ്റേഷനുകൾ തുറക്കില്ലെന്നാണ് DMRC അറിയിച്ചത്. എന്നാൽ പ്രതിഷേധം അട്ടിമറിക്കാൻ BJP ഗുണ്ടകൾ സമരക്കാർക്കിടയിൽ നുഴഞ്ഞു കയറുന്നു എന്നാണ് CJP നേതാവ് അഭിജിത് ദീപ്കെ ആരോപിക്കുന്നത്. BJP ഗുണ്ടകൾ എത്തി കല്ലെറിയുകയും പിന്നീട് CJP പ്രവർത്തകരെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് അഭിജിത് ദീപ്കെ പറഞ്ഞത്. പേപ്പർ ചോർച്ച വിഷയത്തിൽ പാർലമെന്റിൽ ചർച്ച നടത്താൻ സർക്കാർ തയ്യാറാണെന്ന് അറിയിച്ചെങ്കിലും ചർച്ചകൾക്ക് കേന്ദ്രമന്ത്രിയുടെ വസതിയിലേക്ക് പോകില്ലെന്നും അവർക്ക് ജന്തർ മന്ദിറിലേക്ക് വരാമെന്നുമാണ് ദീപ്കെ വ്യക്തമാക്കിയത്. BLM കേരള തമിഴ്നാട് പോണ്ടിച്ചേരി.